ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്പറോ ഒ ടി പിയോ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് മാത്രം മതി. ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ നിങ്ങളുടെ ഏതെങ്കിലും പേരിൽ, ഫേക്ക് ഐഡിയിലാണെങ്കിൽ ഫേക്ക് ഐഡിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ നിങ്ങളുടെ വേറെ പേരിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എത്ര അക്കൗണ്ട് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഒ ടി പിൻ്റെ ആവശ്യമില്ല, അതുപോലെ തന്നെ ഒരു ഫോൺ നമ്പറിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ഒന്നിൻ്റെ ആവശ്യമില്ല. പക്ഷേ ആ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചുതരാം, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഞാൻ ഓൾറെഡി എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെ വരും. ഇതിൽ നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ എടുക്കുക. അപ്പോൾ നമ്മളവിടെ പ്രൊഫൈൽ ഐക്കൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് കുറേ ഓപ്ഷനും കാര്യങ്ങളും, നമുക്ക് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാനും അങ്ങനെ കുറേ ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പേര് കാണാം, ഏതാണോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ അക്കൗണ്ട്, അക്കൗണ്ടിൻ്റെ നെയിം, യൂസർ നെയിം നമുക്ക് മുകളിലായിട്ട് കാണാൻ പറ്റും. ആ മുകളിലായിട്ട് കാണുന്നതിൻ്റെ താഴെയായിട്ട് ഒരു ഏരോ കാണാം. ജസ്റ്റ് ഒരു ആ ഏരോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മുടെ ഓൾറെഡി നമ്മുടെ അക്കൗണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന അക്കൗണ്ടിൻ്റെ പേര് വരും. അതിൻ്റെ താഴെയായിട്ട് ആഡ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണാം. ആഡ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യാം. ആഡ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ ഉപയോഗിച്ച അക്കൗണ്ട് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ലോഗിൻ ചെയ്യാനും പാസ്വേഡ് ചെയ്യാനും ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ അതിൽ തന്നെ നമുക്ക് ക്രിയേറ്റ് ന്യൂ എന്ന് പറഞ്ഞ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. അപ്പോൾ നമ്മളവിടെ ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ യൂസർ നെയിം ചോദിക്കും. ഈ യൂസർ നെയിമിൻ്റെ അവിടെ നമുക്ക് എന്ത് പേര് വേണമെങ്കിലും അടിക്കാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്ന വെച്ചാൽ ഗേൾസിൻ്റെ പേരടിക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അടിക്കാം. നമുക്ക് ഇതിൽ അങ്ങനെ എന്നെ പേരൊന്നുമില്ല, എന്ത് പേര് വേണമെങ്കിലും നമുക്കിതിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേര് ബിബിൻ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഈ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ അടിച്ച യൂസർ നെയിം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് കുറേ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്, അവർ കുറേ നമ്പറുകളും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഏതാണോ നമ്മുടെ യൂസർ നെയിം സെലക്ട്, ഇതിൽ ഇതിലുള്ളത് മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാത്രമാണ് ആ അക്കൗണ്ട് ആക്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ താഴെ തന്നിട്ടുള്ള കുറേ ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതിൽ നമ്മൾ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. ഞാനിവിടെ ജസ്റ്റ് ഒരു ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് പാസ്വേഡ് ചോദിക്കും. അപ്പോൾ നമ്മൾ പാസ്വേഡ് ഇവിടെ എന്താ വെച്ചാൽ നമ്മളത് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ പാസ്വേഡ് അടിക്കുമ്പോൾ ഫസ്റ്റ് ക്യാപിറ്റലും പിന്നെ 1, 2, 3 പിന്നെ ഒരു സിമ്പിൾ, അറ്റിൻ്റെ സിമ്പിളോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ രണ്ട് ഓപ്ഷൻ കാണാൻ പറ്റും. ഒന്ന് കംപ്ലീറ്റഡ് സൈൻ അപ്പ് എന്ന് പറഞ്ഞിട്ടും, അതുപോലെ ആഡ് ന്യൂ ഫോൺ നമ്പർ എന്ന് പറഞ്ഞിട്ടും, ഇമെയിൽ അഡ്രസ് എന്ന് പറഞ്ഞിട്ടും. നമ്മളിവിടെ കംപ്ലീറ്റ് സൈൻ അപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് സൈനപ്പ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ അവിടെ ലോഗിൻ ഇൻ പറഞ്ഞിട്ട് ഓപ്ഷൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ അക്കൗണ്ട് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇതുണ്ടോ, നമുക്ക് ഫേസ്ബുക്കിനുമായിട്ട് വേണമെങ്കിൽ ഫേസ്ബുക്കിലായിട്ട് കണക്ട് ചെയ്യാം. അതിന് ഞാൻ ഇവിടെ ഒന്നും ജസ്റ്റ് ചെയ്യുന്നില്ല, സ്കിപ്പ് ചെയ്യാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനെ അത് ഫോളോ ചെയ്യണോ, അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എൻ്റെ പുതിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഞാനിവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുതിയ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്. ഇത് നമ്മൾ ഇതിൽ ഫോളോസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ അക്കൗണ്ട്. ഇനി നമ്മുടെ പഴയ അക്കൗണ്ട് എടുക്കണമെങ്കിൽ നമ്മുടെ പേര്, യൂസർ നെയിമിൻ്റെ താഴെയായിട്ടൊരു ഓപ്ഷൻ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് അക്കൗണ്ടും ഒരേ സമയം ഉപയോഗിക്കാം. മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടിലും നോട്ടിഫിക്കേഷൻ വരും. നമുക്ക് ഒരേ സമയം രണ്ട് അക്കൗണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനിയും നിങ്ങൾക്ക് അക്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ യൂസർ നെയിം പാസ്വേഡും കൊടുക്കാതെ തന്നെ ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക. ഇതേ മെത്തേഡിൽ നമുക്ക് എത്ര അക്കൗണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇത് ഉപകാരമാവട്ടെ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാച്ച ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക. അപ്പോൾ ഓക്കെ, താങ്ക് യു.